നിയമം നടപ്പിലാക്കുന്ന പോലീസിന് നിയമം പാലിക്കേണ്ടതില്ലേ? അതാണ് ഇന്നത്തെ ചോദ്യം. ഈ കാണുന്നത് കേരള ഹൈക്കോടതിക്ക് സമീപമുള്ള റോഡാണ്. റോഡിലെ പച്ച നിറത്തിൽ കാണുന്നത് സൈക്കിൾ റൂട്ടാണ്. സൈക്കിൾ യാത്രികർക്ക് മാത്രമായി സജ്ജീകരിച്ചിട്ടുള്ള റൂട്ട്. ഈ പച്ച നിറത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പോലീസ് ജീപ്പ് ഈ റൂട്ടിൽ കൃത്യമായി നിർത്തിയിട്ട് നോ പാർക്കിംഗ് ബോർഡിൻ്റെ താഴെ തന്നെ പോലീസുകാർ ജീപ്പ് നിർത്തിയിട്ട് സാധാരണ ജനങ്ങളെ അവിടെ നിന്ന് കൈ കാണിച്ച് പെറ്റി അടപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇതാ കണ്ടു നോക്കൂ. ഈ പോലീസുകാർക്ക് നിയമം പാലിക്കേണ്ടതില്ലേ? അവർക്ക് ഇപ്രകാരം പ്രവർത്തിക്കാൻ ആരാണ് അധികാരം കൊടുത്തത്? അവർ നടത്തുന്ന നിയമ ലംഘനങ്ങൾക്ക് പിഴ അടയ്ക്കുന്നത് ആര്? കണ്ടു നോക്കൂ. സാധാരണ ജനങ്ങൾ പൊട്ടന്മാരാണോ? ഇതെന്താണ്? ഇതിവിടെ ഇങ്ങനെയാണോ അതോ ഞങ്ങൾ ഇങ്ങനെ മാത്രമേ പ്രവർത്തിക്കുക എന്ന് പോലീസുകാരൻ്റെ നിർബന്ധ ബുദ്ധി ഉണ്ടോ? ഇതിനകത്ത് പോലീസുകാർക്കെതിരെ നടപടി ഉണ്ടാകണമെങ്കിൽ എവിടെ ആരെ സമീപിക്കുന്നതിന് തയ്യാറാണ്? പോലീസുകാർക്ക് നിയമം പാലിക്കേണ്ട എന്നാണോ? എങ്കിൽ നിയമം പാലിക്കേണ്ടവരല്ല പോലീസുകാരെങ്കിൽ ഈ വീഡിയോ